ഹലോ ഫ്രണ്ട്സ്, ഞാൻ എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് സ്റ്റാഫിംഗ് ആണ്. നേച്ചർ ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് സ്റ്റാഫിംഗ്. അപ്പോൾ സ്റ്റാഫിംഗ് എന്താണെന്ന് പറഞ്ഞാൽ, സ്റ്റാഫിംഗ് മീൻസ് ഹയറിംഗ് ആൻഡ് ഡെവലപ്പിംഗ് റെക്രൂട്ട് പേഴ്സണൽ ടു ഫിൽ ഇൻ വേരിയസ് പൊസിഷൻസ് ഇൻ ദ ഓർഗനൈസേഷൻസ്. അതായത് ഒരു ഓർഗനൈസേഷനിൽ പല പല പൊസിഷൻസ് ഉണ്ടാകും, ജോബ് പൊസിഷൻസ്. അപ്പോൾ ഇതെല്ലാം വേക്കൻ്റ് ആവുന്നതനുസരിച്ചിട്ട്, അല്ലെങ്കിൽ എവിടെയെല്ലാം ആളുകളുടെ ആവശ്യം വരുന്നു അതനുസരിച്ച് അതെല്ലാം ഫിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സാണ് മാനേജർ ഫംഗ്ഷനായ സ്റ്റാഫിംഗ് എന്ന് പറയുന്നത്. സ്റ്റാഫിങ്ങിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് റിക്രൂട്ട്മെൻറ്റ്, സെലക്ഷൻ, ഡെവലപ്മെൻറ്റ്, ട്രെയിനിങ്, കോമ്പൻസേഷൻ ഓഫ് സബോർഡിനേറ്റ്സ്. ഇതെല്ലാം സ്റ്റാഫിങ്ങിൽ വരുന്ന കാര്യങ്ങളാണ്. നെക്സ്റ്റ് ടോപ്പിക്കാണ് നേച്ചർ ഓഫ് സ്റ്റാഫിംഗ് ഫംഗ്ഷൻ. അതിൽ 7 പോയിൻറ്റ്സ് ആണ്. ഫസ്റ്റ് പോയിൻറ്റ്, ഇറ്റ് ഈസ് കൺസേൺഡ് വിത്ത് എംപ്ലോയീസ്. ഹ്യൂമൻ റിസോഴ്സസ് ഓഫ് എൻ ഓർഗനൈസേഷൻ ഷുഡ് ബി എഫക്റ്റീവ്ലി യൂട്ടിലൈസ്ഡ് ടു അച്ചീവ് ദ ഓർഗനൈസേഷണൽ ഒബ്ജക്റ്റീവ്സ്. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഓർഗനൈസേഷനിൽ ഒരു എംപ്ലോയിനെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആ എംപ്ലോയിയിൽ നിന്നും എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയിരിക്കണം. ആ എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഓർഗനൈസേഷണൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട്. ഇനി സെക്കൻഡ് പോയിൻ്റാണ് ക്രിയേഷൻ ഓഫ് കോഡിയൽ എൻവിറോൺമെൻറ്റ്. എന്താണെന്ന് പറഞ്ഞാൽ, എല്ലാ എംപ്ലോയീസിനെയും ഈക്വൽ ബേസിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. സോ എന്താണ്, ഓർഗനൈസേഷണൽ ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് എംപ്ലോയീസ് അവരുടെ മാക്സിമം ടാലൻറ്റ് കമ്പനിക്ക് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യും. അതാണ് സെക്കൻഡ് പോയിൻ്റ്. ഇനി തേർഡ് പോയിൻ്റ്, ഇറ്റ് ഈസ് എ കണ്ടിന്യൂസ് പ്രോസസ്. എന്താണ്, ഇറ്റ് ഈസ് നെവർ എൻഡിങ് പ്രോസസ്. ഇറ്റ് കനോട്ട് ബി പ്രിഡിക്റ്റഡ് ഓൺലി 1 hour ഈച്ച് ഡേ ഓർ 1 day എ വീക്ക്. അതായത് അത് സ്റ്റാഫിംഗ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇപ്പോൾ ഒരു എംപ്ലോയിനെ അപ്പോയിൻറ്റ് ചെയ്യുകയാണ്, അവരെ റിക്രൂട്ട് ചെയ്യുന്നു, കുറച്ച് എംപ്ലോയീസ് ആയിരുന്നു ലീവ് ചെയ്യും, അപ്പോൾ നമ്മൾ വീണ്ടും അപ്പോയിൻറ്റ് ചെയ്യും, റിക്രൂട്ട് ചെയ്യും. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. ഇറ്റ്സ് നെവർ എൻഡിങ് പ്രോസസ്സ്. നെക്സ്റ്റ് പോയിൻ്റാണ് ഇറ്റ് എൻഷുവേഴ്സ് എക്കണോമിക്, സോഷ്യൽ ആൻഡ് ഇൻഡിവിജ്വൽ സാറ്റിസ്ഫിക്കേഷൻ. എന്താണെന്ന് പറഞ്ഞാൽ, ഓരോ എംപ്ലോയീസിനും അവരുടേതായ ആവശ്യങ്ങളുണ്ട്. സാമ്പത്തികപരമായിട്ടാണെങ്കിലും വ്യക്തിപരമായിട്ടാണെങ്കിലും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തുക. അതാണ് ഫോർത്ത് പോയിൻ്റ്. നെക്സ്റ്റ് പോയിൻ്റാണ് ഇറ്റ് ഈസ് റിലേറ്റഡ് വിത്ത് പേഴ്സണൽ പോളിസീസ്. It involves formulation of personal policies with regards to recruitment, selection, training, promotion, transfer, job evolution, working condition, etc. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു എംപ്ലോയിനെ അപ്പോയിൻറ്റ് ചെയ്യുകയാണെങ്കിൽ എന്നും അവർക്ക് ആ ഒരു ജോബിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇടയ്ക്ക് സാലറി ഇൻക്രിമെൻറ്റ് ചെയ്ത് കൊടുക്കണം, പ്രൊമോഷൻ, ട്രാൻസ്ഫർ ചെയ്യുക. അപ്പോൾ അവരെന്താണ്, കമ്പനിക്ക് വേണ്ടിയിട്ട് കുറച്ചും കൂടി ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യും. ഇനി നെക്സ്റ്റ് പോയിൻ്റാണ് ഇറ്റ് എയിംസ് അറ്റ് സെലക്ടിങ് റൈറ്റ് പീപ്പിൾസ് ഫോർ റൈറ്റ് ജോബ് അറ്റ് റൈറ്റ് ടൈം ആൻഡ് റിട്ടേണിങ് ദം ഇൻ ദ ഓർഗനൈസേഷൻ. അതെന്താണെന്ന് പറഞ്ഞാൽ, റൈറ്റ് പേഴ്സണിനെ റൈറ്റ് പൊസിഷനിൽ ഫിൽ ചെയ്യുന്ന ഫംഗ്ഷനെയാണ് സ്റ്റാഫിംഗ് എന്ന് പറയുന്നത്. പിന്നെ നെക്സ്റ്റ് ഫംഗ്ഷനാണ് സ്റ്റാഫിംഗ് ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇസ് എ ലൈൻ അതോറിറ്റി. ഇനി അടുത്ത ടോപ്പിക്കാണ് നീഡ് ആൻഡ് ഇമ്പോർട്ടൻസ് ഓഫ് സ്റ്റാഫിംഗ്. അതിൽ ഫസ്റ്റ് പോയിൻ്റാണ് കീ ടു അതർ മാനേജറിയൽ ഫംഗ്ഷൻ. അതെന്താണെന്ന് പറഞ്ഞാൽ, സ്റ്റാഫിംഗ് ഇൻജെക്ട് ലൈഫ് ഇൻ ടു ദ ഓർഗനൈസേഷൻ. ഇറ്റ് എഫക്ട് ഓൾ ദ മാനേജറിയൽ ഫംഗ്ഷൻസ്. ദ എഫക്റ്റീവ്നെസ് ഓഫ് അതർ മാനേജറിയൽ ഫംഗ്ഷൻ ഡിപ്പെൻഡ് അപ്പോൺ ദ എഫക്റ്റീവ്നെസ് ഓഫ് സ്റ്റാഫിംഗ് ഫംഗ്ഷൻസ്. ഇതെന്താണെന്ന് പറഞ്ഞാൽ, സ്റ്റാഫിംഗ് എന്ന് പറയുന്നത് ഓർഗനൈസേഷനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫംഗ്ഷനാണ്. അപ്പോൾ സ്റ്റാഫിങ്ങിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് എഫക്റ്റ് ചെയ്യുന്നത് ഓർഗനൈസേഷൻ്റെ എല്ലാ തരത്തിലുള്ള മാനേജറൽ ഫങ്ഷൻസിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്റ്റാഫിംഗ് എന്ന് പറഞ്ഞ ഫങ്ഷൻ്റെ ബേസിലായിരിക്കും ഒരു ഓർഗനൈസേഷനിലെ വേറെ ഫങ്ഷൻസൊക്കെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാഫിങ്ങിനെ കീ ടു അതർ മാനേജറൽ ഫങ്ഷൻ എന്ന് പറയുന്നത്. സെക്കൻഡ് പോയിൻ്റാണ് ബെറ്റർ പെർഫോമൻസ് ഓഫ് എൻ്റർപ്രൈസ്. The success of an organization depends upon the quality of manpower. Well-educated and well-trained workers are to be appointed to have a better performance. ഇതെന്താണ് പറഞ്ഞാൽ, ഒരു എൻ്റർപ്രൈസ് നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടണമെന്നെങ്കിൽ അവിടെ അപ്പോയിൻറ്റ് ചെയ്യുന്ന എല്ലാ വർക്കേഴ്സും വെൽ എഡ്യൂക്കേറ്റഡ് ആൻഡ് ട്രെയിനഡ് വർക്കേഴ്സ് ആയിരിക്കണം. അതാണ് സെക്കൻഡ് പോയിൻറ്റ്. തേർഡ് പോയിൻ്റാണ്
അഡോപ്ഷൻ ഓഫ് ലൈറ്റസ്റ്റ് ടെക്നോളജി. എന്താണ് പറഞ്ഞാൽ ടെക്നോളജി ഫീൽഡിൽ പുതിയ പുതിയ അപ്ഡേറ്റ്സൊക്കെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഓർഗനൈസേഷൻ എന്തുകൊണ്ടാണ് ലൈറ്റസ്റ്റ് ടെക്നോളജീസിനെയൊക്കെ അഡോപ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ടു ഫേസ് കോമ്പറ്റീഷൻസ്, ടു റെഡ്യൂസ് പ്രൈസ് ഓഫ് പ്രോഡക്റ്റ് എക്സെട്ര. ഓർഗനൈസേഷനൊക്കെ ആകുമ്പോൾ കോമ്പറ്റീഷൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഫേസ് ചെയ്യാനും പ്രോഡക്റ്റ്സിൻ്റെ പ്രൈസ് കുറയ്ക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ലൈറ്റസ്റ്റ് ടെക്നോളജി ഓർഗനൈസേഷൻ അഡോപ്റ്റ് ചെയ്യുന്നതും അതിന് വേണ്ടിയിട്ടാണ്. ഇനി നെക്സ്റ്റ് പോയിൻ്റാണ് ഹയർ പ്രൊഡക്ടിവിറ്റി. ഹയർ പ്രൊഡക്ടിവിറ്റി പറഞ്ഞാൽ ഇഫ് പ്രോപ്പർ പേഴ്സൺസ് ആർ നോട്ട് അപ്പോയിൻറ്റഡ് ഇൻ ടൈം ഇറ്റ് വിൽ കോസ് വേസ്റ്റേജ് ഓഫ് മെറ്റീരിയൽ, ടൈം ആൻഡ് എഫേർട്സ്. അതായത് പ്രോപ്പറായിട്ടുള്ള ആളുകളെ അപ്പോയിൻറ്റ് ചെയ്തില്ലെങ്കിൽ ഇറ്റ് വിൽ കോസ് എന്താണ് വേസ്റ്റേജ് ഓഫ് മെറ്റീരിയൽ, ടൈം, എഫേർട്സ്. അപ്പോൾ കഴിവുള്ളവരിനെ ഓരോ ജോലിയിൽ അപ്പോയിൻറ്റ് ചെയ്തുകൊണ്ട് സ്ഥാപന ലക്ഷ്യം എളുപ്പത്തിൽ നേടിയെടുക്കാൻ സ്റ്റാഫിങ്ങിലൂടെ സാധിക്കുന്നു. അതാണ് ഹൈ പ്രൊഡക്ടിവിറ്റി. ആൻഡ് ഫിഫ്ത്ത് പോയിൻ്റാണ് മെയിൻറ്റെയിനിങ് ഗുഡ് ഹ്യൂമൻ റിലേഷൻസ്. എന്താണ് ഐഡൻറ്റിഫൈങ് പീപ്പിൾ ഹു പോസസ് ദ റൈറ്റ് കോമ്പിനേഷൻ ഓഫ് സ്കിൽസ്, ആറ്റിറ്റ്യൂഡ് ആൻഡ് ഇൻട്രസ്റ്റ്. അതായത് നല്ല കഴിവുള്ളവരെ കണ്ടുപിടിക്കുക, അതുപോലെ അവരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൂടെ നിൽക്കണം. അതുപോലെ അവരുടെ ഇൻട്രസ്റ്റുകൾ മനസ്സിലാക്കണം. പിന്നെ ഇൻഡ്യൂസിങ് ദം ടു ജോയിൻ ഇൻ ദ ഓർഗനൈസേഷൻ. ഒരു കമ്പനിയിൽ ഫെസ്റ്റുകളൊക്കെ വരും ഇങ്ങനെ. അപ്പോൾ അവരെയും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിക്കുക, എല്ലാ പരിപാടികളിലും അവരെയും ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുക. പിന്നെ എന്താണ് ക്രിയേറ്റിംഗ് കണ്ടീഷൻസ് ഫോർ ദയർ കണ്ടിന്യൂഡ് അസോസിയേഷൻ വിത്ത് ദ ഓർഗനൈസേഷൻ സോ ആസ് ടു സെക്യൂർ ദയർ മാക്സിമം കോപ്പറേഷൻ. എന്താണ് നമ്മൾ അവരുമായിട്ട് നല്ല ഗുഡ് റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ അവരും നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യും. അപ്പോൾ എന്താണ് ഈ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ല ഗുഡ് റിലേഷൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, അത് കമ്പനിയുടെ വളർച്ചയ്ക്കും നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻസ് ഓഫ് സ്റ്റാഫിങ്. ഓക്കെ, താങ്ക് യു.